പ്രിയമുള്ളവരെ, ഇന്ന് വലിയ നോമ്പിൽ 30-ാം ദിനം. ഇംഗ്ലീഷ് കവിയായിരുന്ന വില്യം കൂപ്പർ മനഃചാഞ്ചല്യവും ഏറെ സന്ദേഹങ്ങളുമുണ്ടായിരുന്ന ഒരു വിഷാദ രോഗി കൂടിയായിരുന്നു. 18-ാം നൂറ്റാണ്ടിൻ്റെ ഇംഗ്ലീഷ് കവിതയിൽ പ്രകൃതിക്കും മാനവികതയ്ക്കും ഊന്നൽ നൽകിയ ആളായിരുന്നു അദ്ദേഹം. മൂടൽമഞ്ഞുള്ളൊരു രാത്രിയിൽ അദ്ദേഹം ഒരു കുതിരവണ്ടിക്കാരനെ വിളിച്ച് തന്നെ തേംസ് നദിക്ക് മുകളിലെ ലണ്ടൻ പാലത്തിലെത്തിക്കാൻ ആവശ്യപ്പെട്ടു. വിഷാദം മൂലം ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയായിരുന്നു അത്. മൂടൽമഞ്ഞിലൂടെ 2 മണിക്കൂർ യാത്ര ചെയ്തിട്ട് തനിക്ക് വഴി നിശ്ചയം കിട്ടുന്നില്ല എന്ന് കുതിരവണ്ടിക്കാരൻ പറഞ്ഞു. മനസ്സുമടുത്ത കൂപ്പർ വണ്ടിയിൽ നിന്നിറങ്ങി പാലത്തിലേക്ക് നടന്നു പോകാമെന്ന് ചിന്തിച്ചു. ഏതാനും അടി നടന്നപ്പോൾ വില്യം കൂപ്പറിന് മനസ്സിലായി താൻ തൻ്റെ സ്വന്തം വീട്ടുപടിക്കലാണ് എത്തിയിരിക്കുന്നതെന്ന്. അത് അദ്ദേഹത്തെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ദൈവത്തിൻ്റെ അതിശയകരമായ പരിപാലനയെക്കുറിച്ച് കൂപ്പർ ചിന്തിച്ചു. ആറ്റിൽ ചാടുകയല്ല, ദൈവത്തിൽ ആശ്രയിക്കുകയാണ് പ്രശ്നപരിഹാരമെന്ന് അദ്ദേഹത്തിന് ഉൾവെളിച്ചമുണ്ടായി. തുടർന്ന് ശാന്തമായ മനസ്സോടെ ഇരുന്ന് അദ്ദേഹം കുറിച്ച വരികളാണ് പ്രസിദ്ധമായ ഒരു കീർത്തനമായി മാറിയത്. God moves in a mysterious way. ദൈവം തൻ്റെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ നിഗൂഢമായ വഴിയിൽ നീങ്ങുന്നു. അവൻ കടലിൽ തൻ്റെ കാൽപ്പാടുകൾ സ്ഥാപിക്കുകയും കൊടുങ്കാറ്റിൽ സവാരി ചെയ്യുകയും ചെയ്യുന്നു. ആകുലതകളുടെയും അശാന്തികളുടെയും കൊടിയ തിരമാലകളെ ദൈവം തൻ്റെ കൃപ കൊണ്ട് നിരപ്പാക്കുകയും കലിപൂണ്ട കടലിനെ തൻ്റെ സ്വാന്തന സ്പർശം കൊണ്ട് സ്വസ്ഥമാക്കുകയും ചെയ്യുന്ന അനുഭവം നമുക്കെല്ലാവർക്കുമുണ്ടല്ലോ. നമ്മുടെ ഉള്ളിലെ സംഘർഷങ്ങൾക്കുള്ള പരിഹാരം ദൈവകരങ്ങളിലാണ്. അവിടുന്ന് നമ്മുടെ കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധാലുവാണ്. പ്രിയമുള്ളവരെ, ഈ വലിയ നോമ്പിൽ ജീവിതത്തിലെ ഓളങ്ങളും തിരമാലകളും നമ്മെ വല്ലാതെ വിഷമിപ്പിക്കുമ്പോൾ, നമ്മൾ ആകുലചിത്തരായി വിഷാദചിത്തരായി തീരുമ്പോൾ ഈ വരികൾ ഓർക്കുക. ദൈവം തൻ്റെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ നിഗൂഢമായ വഴിയിലൂടെ നീങ്ങുന്നു. ദൈവത്തിൻ്റെ വഴികളെ തിരിച്ചറിയുമ്പോൾ നമ്മുടെ വഴികളിലെ അബദ്ധങ്ങളെയും നമ്മുടെ വഴികളിലെ പോരായ്മകളെയും നമ്മുടെ മനസ്സിൻ്റെ തെറ്റായ തീരുമാനങ്ങളെയും തിരുത്തുവാൻ നമുക്ക് സാധിക്കും. അപ്രകാരം ശാന്തമായി ദൈവസന്നിധിയിൽ സമയം ചിലവഴിക്കുന്നതിനും ദൈവത്തിൻ്റെ നിഗൂഢമായ വഴികളെ തിരിച്ചറിയുന്നതിനും ഈ ധ്യാനം നമ്മെ സഹായിക്കട്ടെ. സസ്നേഹം, ഈപ്പനച്ചൻ.